ഇന്ത്യയും ഫ്രാൻസും തമ്മിലൊപ്പിട്ട റാഫേൽ യുദ്ധവിമാന കരാറിന്റെ ഭാഗമായി ഫ്രാൻസിൽ നിർമ്മിച്ച 5 യുദ്ധവിമാനങ്ങൾ ഇന്ത്യയിലേക്ക് പുറപ്പെട്ടു. ബുധനാഴ്ച വിമാനങ്ങൾ ഇന്ത്യയിലെത്തും. ഹരിയാന അംബാലയിലെ വ്യോമത്താവളത്തിലെത്തുന്ന വിമാനങ്ങൾ വൈകാതെ ലഡാക്ക് മേഖലയിൽ വിന്യസിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഫ്രാൻസിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള യാത്രയിൽ യുഎഇയിൽ മാത്രമാണ് വിമാനങ്ങൾ ഇന്ധനം നിറയ്ക്കാനായി നിർത്തുക. യുഎഇയിലെ അൽ ദഫ്ര വ്യോമത്താവളത്തിലാകും റാഫേൽ വിമാനങ്ങൾ ഇറങ്ങുക. തുടർന്നാകും ഇന്ത്യയിലേക്കുള്ള യാത്ര. വിമാനങ്ങൾ പറത്താനായി വ്യോമസേനയുടെ 12 പൈലറ്റുമാർ പരിശീലനം നേടിക്കഴിഞ്ഞു. 36 പൈലറ്റുമാർക്കാണ് ഇതിനായി ആകെ പരിശീലനം നൽകുന്നത്. വർഷങ്ങൾ നീണ്ട ചർച്ചകൾക്കൊടുവിൽ 2016 സെപ്റ്റംബറിലാണ് ഫ്രാൻസിൽ നിന്ന് 59,000 കോടി രൂപയ്ക്ക് 36 റാഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ കരാറായത്. 5.5 വർഷത്തിനകം 36 വിമാനങ്ങളും കൈമാറണമെന്നാണ് വ്യവസ്ഥ. ത്രിതല ശേഷിയുള്ള യുദ്ധവിമാനമാണ് റാഫേൽ. വായുവിൽ നിന്ന് വായുവിലേക്ക്, വായുവിൽ നിന്ന് കരയിലേക്ക് ആക്രമണശേഷിയുള്ള യുദ്ധവിമാനമാണ്. നേരത്തെ മെയ് അവസാനത്തോടെ രാജ്യത്തെത്തിക്കേണ്ടിയിരുന്ന റാഫേൽ വിമാനങ്ങൾ ഇന്ത്യയിലെയും ഫ്രാൻസിലെയും കോവിഡ്-19 സ്ഥിതിഗതികൾ കണക്കിലെടുത്ത് 2 മാസത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. രാജ്യത്തെത്തിക്കുന്ന 36 വിമാനങ്ങളിൽ 30 യുദ്ധമുഖത്ത് ഉപയോഗിക്കാനുള്ളതും 6 പരിശീലനങ്ങൾക്ക് വേണ്ടിയുമാകും ഉപയോഗിക്കുകയെന്നാണ് റിപ്പോർട്ടുകൾ. മണിക്കൂറിൽ 2,222.6 km വേഗതയിൽ പറക്കാൻ റാഫേലിന് കഴിയും. കൂടാതെ 50,000 അടി ഉയരത്തിൽ കയറാനും കഴിയും. മൂക്ക് മുതൽ വാൽ വരെ 15.27 മീറ്റർ നീളമുള്ള യുദ്ധവിമാനത്തിന് 10.8 മീറ്റർ വിങ്ങും 45.7 വിങ്ങിന്റെ ചതുരശ്ര മീറ്റർ വിസ്തീർണം. ഇതിന് 9,500 കിലോഗ്രാം ബോംബുകളും ആയുധങ്ങളും വഹിക്കാൻ കഴിയും. 8,000 കിലോഗ്രാം വരെ ഭാരം വഹിക്കാൻ കഴിയുന്ന Sukhoi-30MK1 കൂടുതലാണിതെന്ന് സൈനിക വിദഗ്ധർ പറയുന്നു. വിമാനങ്ങൾ കൊണ്ടുപോകാനെത്തിയ വ്യോമസേന പൈലറ്റുകൾക്ക് ആശംസകൾ നേർന്നുകൊണ്ട് ഫ്രാൻസിലെ ഇന്ത്യൻ അംബാസഡർ ജാവേദ് അഷ്റഫ് ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. 12 വ്യോമസേന പൈലറ്റുമാരും എഞ്ചിനീയറിംഗ് ക്രൂ അംഗങ്ങളും ചേർന്നാണ് റാഫേൽ യുദ്ധവിമാനങ്ങൾ ഫ്രാൻസിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തിക്കുന്നത്. വിമാനങ്ങളുടെ ചിത്രങ്ങളും അദ്ദേഹം പങ്കുവച്ചു. ന്യൂസ് ഡെസ്ക്, കൗമുദി ടിവി.